എട്ട് വർഷം പി ജയരാജന്, അതും രാജ്യത്ത് തന്നെ ഏറ്റവും ശക്തമായ സി പി എം ജില്ലാ ഘടകത്തിന്റെ അമരക്കായിരുന്നതിന്റെ സുഖകരമായ അനുഭവമെങ്കിൽ പി ശശിക്ക് ആരോപണത്തിന്റെയും അവഗണനയുടെയും പേരിൽ പുറത്തു നിൽക്കേണ്ടി വരുന്ന കയ്പുള്ള അനുഭവമാണുള്ളത്. ശശിയെ പുറത്താക്കിയപ്പോൾ പകരക്കാരനായി എട്ട് വർഷം മുമ്പാണ് പി ജയരാജൻ ജില്ലാ സെക്രട്ടറിയായി എത്തിയത്. കഴിഞ്ഞ ദിവസം ജയരാജൻ സെക്രട്ടറി സ്ഥാനം ഒഴിഞ്ഞ യോഗത്തിൽ തന്നെ ജില്ലാ കമ്മിറ്റിയിലേക്ക് പി ശശിയുടെ കടന്നുവരവ് നാടകീയമായിട്ടായിരുന്നു. പുതിയ സെക്രട്ടറി എം വി ജയരാജന് പി ശശിയും ജില്ലയിൽ സി പി എമ്മിലെ പുതിയ അധികാര കേന്ദ്രങ്ങളായി മാറുമ്പോൾ വടകരയിൽ പി ജയരാജന് വിജയം അനിവാര്യം. പരാജയം രുചിച്ചാൽ സംഘടനയിലുണ്ടായിരുന്ന പ്രതാപം തിരികെ കിട്ടില്ല എന്നതുതന്നെ കാരണം. ജില്ലാ സെക്രട്ടറി പദത്തിൽ നിന്ന് പി ജയരാജനെ ഒഴിവാക്കുന്നതിന്റെ കൂടി ഭാഗമാണ് വടകരയിലെ സ്ഥാനാർത്ഥിത്വമെന്ന് പുതിയ സ്ഥിരം സെക്രട്ടറിയെ നിയമിച്ചതിൽ നിന്ന് വ്യക്തമായി. ഒന്നര വർഷത്തോളം കാലാവധി ബാക്കിയുള്ള പി ജയരാജനു പകരം പൂർണ്ണ ചുമതല നൽകി പുതിയ സെക്രട്ടറിയെ നിയമിച്ചത് ചില ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. ജില്ലാ സെക്രട്ടറി മത്സരിക്കുന്ന സാഹചര്യത്തിലാണ് പുതിയ സെക്രട്ടറിയെ കണ്ടെത്തിയതെന്നാണ് പാർട്ടിയുടെ തന്നെ ഭാഷ്യം. എന്നാൽ ഇതേ നിലപാടല്ല മറ്റിടങ്ങളിൽ സ്വീകരിച്ചത്. ജില്ലാ സെക്രട്ടറി വി എൻ വാസവൻ സ്ഥാനാർത്ഥിയായ കോട്ടയത്ത് പുതിയ സെക്രട്ടറിയെ നിയമിക്കുകയല്ല, എം വി റസലിന് സെക്രട്ടറിയുടെ താൽക്കാലിക ചുമതല നൽകുകയാണ് പാർട്ടി ചെയ്തത്. ജയരാജൻ മത്സരിക്കുന്ന വടകര മണ്ഡലം കോഴിക്കോട് ജില്ലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതുകൊണ്ടും ലോക്സഭാ തിരഞ്ഞെടുപ്പിനായി മുഴുവൻ സമയ സെക്രട്ടറിയെ വേണമെന്നുള്ളതുകൊണ്ടുമാണ് കണ്ണൂരിൽ മാറ്റമെന്നാണ് നേതൃത്വത്തിന്റെ വിശദീകരണം. എന്നാൽ ഒന്നര വർഷത്തിലേറെ കാലാവധി ബാക്കിയുള്ള ജയരാജന് തിരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിനായി രണ്ടര മാസത്തോളം മാത്രമാണ് ചിലവഴിക്കേണ്ടി വരിക. അത് നേതൃത്വം എന്തുകൊണ്ട് കണക്കിലെടുക്കുന്നില്ല? ജില്ലാ സെക്രട്ടറിയുടെ കാലാവധി സംബന്ധിച്ച സി പി എം മാനദണ്ഡങ്ങളിൽ ഇളവ് നേടിയാണ് പി ജയരാജൻ കഴിഞ്ഞ സമ്മേളനത്തിൽ മൂന്ന് വട്ടം ജില്ലാ സെക്രട്ടറി ആയത്. ആ സമ്മേളന കാലത്തു തന്നെ അദ്ദേഹത്തെ മാറ്റാൻ ആലോചിച്ചെങ്കിലും ഉചിതമായ അവസരത്തിൽ മതിയെന്ന ധാരണയാണ് ഉണ്ടായത്. വടകരയിലെ സ്ഥാനാർത്ഥിത്വം അങ്ങനെ ഒരവസരമായി സി പി എം കരുതുകയും ചെയ്യുന്നു. വ്യക്തിപൂജാ വിവാദം പയ്യന്നൂർ പോലീസ് സ്റ്റേഷൻ ഉപരോധത്തിനിടെ സ്റ്റേഷൻ വരാന്തയിലെത്തിയ പ്രസംഗം എന്നിവ കൊണ്ട് സംസ്ഥാന നേതൃത്വത്തിൽ ഒരു വിഭാഗത്തിന്റെ കടുത്ത വിമർശനം ഏറ്റുവാങ്ങിയിരുന്നു പി ജയരാജൻ. എം വി ജയരാജനെ അവരോധിക്കാനും സംസ്ഥാന നേതൃത്വത്തിന് പ്രിയങ്കരനായ പി ശശിയെ തിരികെ ജില്ലാ കമ്മിറ്റിയിലേക്ക് ആക്കാനുമുള്ള തിടുക്കം പി ജയരാജന്റെ സ്ഥാനചലനത്തിന് ആക്കവും കൂട്ടി.